suspendido. Hello friends, welcome back to my YouTube channel. Welcome to Techniques. Abam, nama lain dulu, idu ura cahaya dulu, atas semua ada video itu na mandiri kena tu. Pan nama lepan nilkena tu kotaem, terlalagam na orang saratul lah. Deka terlalal lah na. Abam, nama lain dulu te video na orang skating video na. Skating itu expert ana kata. Pula enna skating beri pegiya mandi, tu ini ni orang iri kena. Skating ini deh, visiesan anggalum, ini ni ana skating ini. Peni skating ini kandu ini adalah, kita kuda sahadikyo, enna allah cinta yang ini kita mandap berdua ni misi aite buli, pelajar ram, orang tension ni ada pelajar ram tu berani, enna ini lu, enggan enggan lu board made pilihan dah, yang right ni kian, apa anggana kita plan je tu mandap berdua, kita enna ini satu, ini try aite ager allah, allah pelajar ram, enggan lu mudahna orang kana enggan lu misi aite, enggan ini kita choose iam, enggan ini kita try tu nak main tu. Adanya ini tanne adalah kami ini satu video, kami ini cahaya nu desi kita itu. Pertama, ini ada endengilan doubt dan kairingan orang ini, kami ini tarik kodukan number lagi dengan kita beri kontakti yang mana. Kami ini kota lokasi itu, ini sambo, kami enggan mana kami pelajikan daya raya itu ni yang. Pada ini agresif orang matram, ini pelajikan dengan orang ini jin di kita orang itu kami kondo marah ni lah. Abang, ini satu crisis. Ia cila cila orang swimming istana. Urip itu, ini sama dengan jeep raya. Tidak swimming ada tidak. Ini kita pelajikan dengan banyak orang agresif. Aduh, orang skating je. Orang ada garam berdiri. Adakah orang je dengan orang kau itu orang orang. Ini kita orang yang ini je dengan area yang di pelajikan agresif orang ini. Nama kita easy tap on dalam free feel free kita contact dia. Adakah kita semua kita training kita. Apa kita orang ini first step pun orang orang kan cerita. Dekatan lagi tu, ada itu, ada ke type board untuk, enggan ada kanam, enda ane, board ni korang cik ayang lalak detail set, ini first video ni, kami kena gani cera, abam, nama kita friend Sony, puli munda ke enggan ato, abah, awalnya lockdown samai tu, itu vala video se gani tu, tanne, itu made je, tanne training je, itu YouTube video gani tu, pelajar rada, abah easy ato, malay ane tu, nama kita enggan ane itu UCM betul tu, nama kita gairim, kami korang cera, abam. Orikil Kodi, welcome back to my YouTube channel Techniques. Dua, ada itu up and down itu, dua wheels macam. Ada dua wheels orang la. Empat wheels macam. Waveboard orang ramah frontal and back lu, orang single wheels orang. Kita balance ni orang ni korang tricky orang. Normally skateboard ni orang cuma keren ni cium betul la. This is penny board. Ini dua wheels orang la. Cerdah la, cerdah. Cerdah ni orang. Macam tu waveboard, ada waveboard ada penny board. Ini apa macam tu? Ya lah. Normal skateboard. Ada korang tu grip tu. Pada yang utama mana? Ini bro. Ada boleh tak? Jenis ni apa ni? Ini normal skateboard. Normal skateboard. Dua wheel ada. Enak pora ini printed printing ni aje. Isatian baranya, nama lo game lagi sahana. Ia di game ni ada apa? GTA Vice City lagi ada. Nama lo ganti terus. San Andreas. San Andreas lagi. Ah. Itu actually normal skateboard mana? Nama lo dekatron tu ni providean oxy load normal skateboard sahana. Ini ni perhatikan orang ni actually design jadi skate park sini India. Okay.
സ്കേറ്റ് പാർക്സിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ബോർഡാണ് ഈ നോർമൽ സ്കേറ്റ് ബോർഡ്സ്. നമുക്ക് ആക്ച്വലി റോഡിൽ ചെയ്യാൻ പറ്റും, പക്ഷേ ടു ബി ഓണസ്റ്റ് റോഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീൽസോ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ നോർമൽ, അതായത് എന്താ പറയുക, നമ്മുടെ നോർമൽ ടൂർ ചെയ്യുന്ന ബോർഡ് അല്ലെങ്കിൽ ക്രൂയിസ് ചെയ്യുന്ന ക്രൂയിസിങ് ബോർഡ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വീൽസ് കുറച്ചുകൂടെ റഗ്ഡ് ആണ്, റബ്ബർ വീൽസ് ആണ് വരുന്നത്. അത് കുറച്ചുകൂടെ സ്റ്റെബിലിറ്റിയും കുറച്ചുകൂടെ കൺട്രോൾസ് ഉണ്ട് ഫോർ റോഡ്സ് ആണ്. ഇത് ആക്ച്വലി ഡിസൈൻ ഫോർ സ്കേറ്റ് പാർക്സ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഗ്രിപ്പ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് പറ്റിയ സാധനമല്ല, ഒരിക്കലും അല്ല. ഇതൊരു സാൻഡ് പേപ്പർ പോലത്തെ സംഭവമാണ്, സ്റ്റെബിലിറ്റി ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. അതെ, ഇതുപോലത്തെ ഫ്ലോർ അല്ലെങ്കിൽ സ്കേറ്റ് പാർക്സിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ബോർഡാണിത്. ഇതിൽ ഈ ടേപ്പ് എന്ന് പറയുന്നത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി സാൻഡ് പേപ്പർ പോലൊരു മെറ്റീരിയൽ യൂസ് ചെയ്ത് ഒരു ഗ്രിപ്പ് ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നതാണ്. സോ നമുക്ക് നല്ല ഗ്രിപ്പ് സ്റ്റെബിലിറ്റി കിട്ടും. പക്ഷെ ഇത് സ്പെഷ്യലി ഡിസൈൻ ഫോർ സ്കേറ്റ് പാർക്സ് ആണ്. റോഡിൽ അത്രയും പ്രോപ്പറായിട്ട്, നമ്മുടെ റോഡിൽ അത്രയും പ്രോപ്പറായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. മെയിൻ ആയിട്ട് ഇത് ചെയ്യണമെങ്കിൽ ഷൂവും ഹെൽമെറ്റും മസ്റ്റാണ്. നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ പ്രോപ്പർ നമ്മുടെ റിസ്റ്റ് ഗാർഡ് അതേപോലെ തന്നെ നീ എൽബോ ആൻഡ് നീയുടെ ഗാർഡ് ഹെൽമെറ്റ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്റ്റി ആൻഡ് സെക്യൂർ. അത് ചെയ്യുക എന്നുള്ളതാണ് മസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്കേറ്റ് ബോർഡ്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സ്കേറ്റ് ബോർഡ്സ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ഫ്യൂ ടൈപ്സ് വരുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നോർമൽ സ്കേറ്റ് ബോർഡാണ്. ഇത് ആക്ച്വലി ഡിസൈൻഡ് ഫോർ എസ്പെഷ്യലി ഫോർ സ്കേറ്റ് പാർക്സ് ആണ്. നമ്മുടെ നാട്ടിലെ റോഡിൽ ചെയ്യാൻ കുറച്ച് ടഫ് ആൻഡ് ഡിഫിക്കൽട്ടാണ്. സോ മോസ്റ്റ്ലി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സ്കേറ്റ് പാർക്സിന് വേണ്ടിയിട്ടാണ്. നല്ലൊരു ഫ്ലോറ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് പറ്റുള്ളൂ. റഫായിട്ടുള്ള ട്രെയിനിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡല്ല. ഈവൻ ചെറിയൊരു കല്ലിൽ പോലും നമ്മൾ തട്ടി വീഴാനുള്ള ചാൻസ് റിസ്ക് കൂടുതലാണ്. സോ ഇതെന്ന് പറയുമ്പോഴത്തേക്കും യു ക്യാൻ സീ ഇതാണ് നോർമൽ സ്കേറ്റ് ബോർഡ്. ഇതിൻ്റെ രണ്ടായിട്ടും ഇങ്ങനെ എഡ്ജ് വളഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പാണ്. ആൻഡ് ഓൾസോ ഇതിലൊരു ബ്ലാക്ക് കളർ കാണുന്ന ഈ മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു ഗ്രിപ്പ് ടേപ്പാണ്. ഈ ഗ്രിപ്പ് ടേപ്പ് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഗ്രിപ്പ് ആൻഡ് സ്റ്റെബിലിറ്റി സ്റ്റഡി ആയിട്ടുള്ളൊരു ഫീൽ തരുന്നതിനുള്ളൊരു ഗ്രിപ്പ് ടേപ്പാണ്. സ്റ്റൺസിന് കാര്യങ്ങൾക്ക് ഭയങ്കര ഈസിയാണ്, ലൈറ്റ് വെയ്റ്റ് ആണ്. സോ കംഫർട്ടബിൾ ആയിട്ട് സ്റ്റൺസ് ചെയ്യാം. സ്കേറ്റ് പാർക്സിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബോർഡാണ് ഈ നോർമൽ സ്കേറ്റ് ബോർഡ് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ക്രൂയിസിംഗ് ബോർഡാണ്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് പെന്നി ബോർഡ്. ഇത് ആക്ച്വലി ഓസ്ട്രേലിയൻ ബ്രാൻഡാണ് പെന്നി എന്ന് പറയുന്നത്, പെന്നി ഓസ്ട്രേലിയ. അപ്പോൾ സോ പെന്നിയുടെ ഒരു പ്രൊഡക്റ്റാണ് പെന്നി ബോർഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനാണ് ഡെക്കാത്രോൺ നമുക്ക് തരുന്ന ഈ ഒരു ബോർഡ്, ഓക്സിലോടെ ഈ ഒരു ബോർഡ്. സോ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആക്ച്വലി ഇത് നമുക്ക് കുറച്ച് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഇത് നല്ല സ്പീഡിൽ പോകും, നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഈസി ആയിട്ട് മെനൂർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സൈസ് വളരെ ചെറുതാണ്. ആൻഡ് ഓൾസോ ഭയങ്കര റിസ്കി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നല്ല പോലെ എക്സ്പീരിയൻസ്ഡ് ആയതിന് ശേഷം മാത്രമേ ഈ ബോർഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയറി നിൽക്കുമ്പോഴേ വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഓബിയസ്ലി ഒന്നെങ്കിൽ നിങ്ങൾ ഈ ബോർഡിൽ മാക്സിമം ഈ നോർമൽ സ്കേറ്റ് ബോർഡിൽ സ്കേറ്റിംഗ് തുടങ്ങുന്നതാണ് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ക്രൂയിസിംഗ് ബോർഡിൽ തുടങ്ങുക, അതിനുശേഷം ഈ ഒരു പെന്നി ബോർഡിലേക്ക് കടന്നാൽ മതി. ഇപ്പോൾ ക്രൂയിസിംഗ് ബോർഡിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ വീണ്ടും പല സബ് കാറ്റഗറീസ് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ അണ്ടർലൈറ്റ് വരുന്നൊരു ഒരു ഫ്യൂ ടൈപ്സ് ഓഫ് ബോർഡാണ്. ഡെക്കാത്ലോൺ തന്നെ യാമ്പ ക്രൂയിസിംഗ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്. അതാണ് ആക്ച്വലി നമ്മൾ ചെയ്യുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ. ഇത് ഈസിലി മനുവറാണ്, ചെറുതാണ്, വളരെ കോമ്പാക്റ്റ് ആണ്, പക്ഷേ ഭയങ്കര റിസ്ക്കിയാണ്. നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഈസി ആയിട്ട് മനുവർ ചെയ്യാനും ടേൺസ് ഒക്കെ എടുക്കാൻ, ക്വിക്ക് ടേൺസ് ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇതിലേക്ക് നിങ്ങൾ കയറുകയാണെങ്കിൽ ഫസ്റ്റ് നോർമൽ സ്കേറ്റ് ബോർഡിൽ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് പക്കായതിനു ശേഷം മാത്രമേ പെന്നി ബോർഡ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒബിയസ്ലി നിങ്ങൾക്ക് പഠിക്കാനും പാടാണ്, നിങ്ങൾ എളുപ്പം വീഴുകയും ചെയ്യും. പ്രോ ആയതിനു ശേഷം മാത്രം പെന്നി ബോർഡിലേക്ക് കയറുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ചോയ്സ്. ആൻഡ് ഇതിൻ്റെ മേളിലൊരു വേർഷനാണ് അല്ലെങ്കിൽ നമുക്ക് ക്രൂയിസിംഗ് ബോർഡ്, അതായത് നോർമൽ സ്കേറ്റ് ബോർഡ് പിന്നെ ക്രൂയിസിംഗ് ബോർഡ് എന്നാണ് ഒരു സെക്ഷൻസ് വരുന്നത്. അപ്പോൾ ക്രൂയിസിംഗ് ബോർഡിൽ പല സബ് കാറ്റഗറി ഉണ്ട്, അതിലൊരു കാറ്റഗറിയാണ് പെന്നി ബോർഡ്. ഇതിൻ്റെ മുകളിലുള്ള ഇതിൻ്റെ ഒരു ബിഗർ വേർഷനാണ് ക്രൂയിസിംഗ് ബോർഡിന് യാമ്പ എന്ന് പറയുന്നത്. നമ്മുടെ ഡെക്കാത്തോണ്ട് തന്നെ യാമ്പ ബിഗ് യാമ്പ ക്രൂയിസിംഗ് ബോർഡ് എന്ന് പറയുന്ന ഇതിൻ്റെ മുകളിലുള്ള ഒരു ബെറ്റർ വേർഷനാണ്. കുറച്ചുകൂടെ സൈസ് വരും, അഡൾസിന് വേണ്ടിയിട്ടുള്ള ബോർഡാണ് ആക്ച്വലി. ഇതും അഡൾസിന് വേണ്ടിയിട്ടാണ്, അതും അഡൾസിന് വേണ്ടിയിട്ടാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് യാമ്പയുടെ ബിഗ് യാമ്പ ക്രൂയിസിംഗ് ബോർഡാണ്. അതിൽ വരുമ്പോൾ 105 kg വെയിറ്റ് വരും, അഡൾസിന് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ കുറേ കൂടെ സ്റ്റഡിയാണ്, ഗ്രിപ്പിയാണ്, സേഫ്റ്റി ഉണ്ട്. ഇത് ആക്ച്വലി കുറച്ച് റിസ്ക്കിയാണ്. പിന്നെ ഇതിനൊക്കെ ഇടയിലായിട്ട് വരുന്നൊരു ഒരു അതർ ബോർഡ് സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ലോങ് ബോർഡ് എന്ന് പറയും. ലോങ് ബോർഡ് ആക്ച്വലി ഇതേപോലെ ഫൈബർ മെറ്റീരിയലും വരും, അതേപോലെ വുഡൻ മെറ്റീരിയലും വരും. അത് നല്ല നീളം ഉണ്ടാകും, നല്ല ലെങ്തിയാണ്. ആൻഡ് ഓൾസോ എല്ലാവർക്കും പറ്റും, എല്ലാ ഏജ് കാറ്റഗറിക്കും പറ്റുന്ന അഡൾസിന്, എസ്പെഷ്യലി അഡൾസിന് കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ലോങ് ബോർഡ് എന്ന് പറയുന്നത്. അത് മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ക്രൂയിസിംഗിന് തന്നെയാണ്. അതുകൊണ്ടാണ് അത് ക്രൂയിസിംഗ് ബോർഡിൻ്റെ സബ് കാറ്റഗറിയിൽ വരുന്നത്. ആക്ച്വലി ലോങ് ബോർഡ് എന്ന് പറയുന്നത് ഒരു ക്രൂയിസിംഗ് ബോർഡ് സെക്ഷൻ തന്നെയാണ്. നമുക്ക് ലോങ് ട്രാവൽ അല്ലെങ്കിൽ സിറ്റിയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രിപ്പ് ആണെങ്കിൽ പോലും നമുക്കതിൽ ക്രൂയിസ് ചെയ്ത് ഈസിലി നല്ലൊരു സ്പീഡിൽ ക്രൂയിസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു ബോർഡാണ് ലോങ് ബോർഡ്. അപ്പോൾ മെയിൻ കാറ്റഗറീസ് എന്ന് പറയുന്നത് ഒന്ന് നോർമൽ സ്കേറ്റ് ബോർഡ്, പിന്നെ ക്രൂയിസിംഗ് ബോർഡ്. ക്രൂയിസിംഗ് ബോർഡിൻ്റെ സബ് കാറ്റഗറിയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് യാമ്പാടെ തന്നെ ക്രൂയിസിംഗ് നോർമൽ ബോർഡും ആൻഡ് ഓൾസോ ഈ പെന്നി ബോർഡും ആൻഡ് ലോങ് ബോർഡും. ഇതൊക്കെ ക്രൂയിസിംഗ് കാറ്റഗറിയിൽ ആഡ് ചെയ്യാം. അല്ലാത്ത ഒരു മെയിൻ കാറ്റഗറിയാണ് നോർമൽ സ്കേറ്റ് ബോർഡ്. ഫസ്റ്റ് ഓഫ് ഓൾ സ്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്ഡോർ ആയിക്കോട്ടെ ഇൻഡോർ ആയിക്കോട്ടെ, എസ്പെഷ്യലി കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, മാക്സിമം സ്കേറ്റ് ബോർഡിൻ്റെ പ്രോപ്പർ ഗിയർ ആൻഡ് കിറ്റ് യൂസ് ചെയ്ത് ചെയ്യുക. കാരണം നമ്മുടെ സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വീഴുന്നത് ആക്ച്വലി ഇത് വീഴാൻ തന്നെ ഒരു പ്രോപ്പർ മെത്തേഡുണ്ട്. പക്ഷേ ഇൻ കേസ് നമ്മൾ വീഴുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇമ്പാക്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പർ സ്കേറ്റ് ബോർഡിൽ കിറ്റ്സ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഹെൽമെറ്റ്സ് ആണെങ്കിൽ മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക. കാരണം ബാക്കിലേക്ക് വീഴുകയാണെങ്കിൽ തലയുടെ ബാക്ക് സൈഡ് അടിച്ച് കഴിഞ്ഞാൽ സ്പോട്ട് ഡെഡ് ആകാൻ ചാൻസ് ഉണ്ട്. സോ ഒബിയസ്ലി പ്ലീസ് വെയർ ഹെൽമെറ്റ്.
പിന്നെ ഇതിന് വരുന്ന ഒരു അഡീഷണൽ ആക്സറി എന്ന് പറയുന്നത് പ്രോപ്പർ കിറ്റാണ്. അതായത് നമ്മുടെ ബ്രിസ്റ്റ് ഗാർഡ്, ആം ഗാർഡ് അല്ലെങ്കിൽ എൽബോ നീ ഗാർഡ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്. ഇതൊരു പ്രോപ്പർ കിറ്റായിട്ട് ഡെക്കത്തോളം നമുക്കൊരു 1000 rupees വാങ്ങിക്കാൻ കിട്ടും. സോ ഈ കിറ്റ് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. ഈ കിറ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡാമേജ് ഇമ്പാക്റ്റ് വളരെയധികം കുറയ്ക്കാൻ പറ്റും. അത് നമ്മൾ ഇൻ കേസ് വീഴുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൈ കുത്തുക, പിന്നെ എൽബോ കുത്തുക, ആൻഡ് ചെസ്റ്റ് ഉറയ്ക്കുക. അങ്ങനെയാണ് നമ്മൾ വീഴേണ്ടത്. അപ്പം എൽബോ ആൻഡ് നീയുടെ ഒരു ഇമ്പാക്റ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു പകുതി അടക്കം എന്താ പറയുക ഒരു ഡാമേജ് കുറയ്ക്കാൻ പറ്റും. സോ ഒബിയസ്ലി നിങ്ങൾ പ്രോപ്പറായിട്ട് ഹെൽമെറ്റും ആൻഡ് കിറ്റും യൂസ് ചെയ്ത് മാത്രം, എൽബോ ഗാർഡും നീ ഗാർഡും യൂസ് ചെയ്ത് മാത്രം സ്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല പ്രിന്റിങ് നല്ല ഡ്രസ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ഡെക്കത്തലോണ്ട് ഐറ്റംസാണ്. ഇത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് നമുക്കൊരു കാണാൻ സുഖമുണ്ടെന്നുള്ളല്ലേ ഉള്ളൂ. ഈ പ്രൈസിലൊക്കെ വീടാണ് സെറ്റ് ആട്ടോ. ഇതുണ്ട് 2,999 rupees. ഇതൊക്കെ ഡീലാ, ഫെയർ ഡീലാ, പക്ക നല്ല സാധനമാണോ? അത്യാവശ്യം പറ്റും. ശരിക്കും ഈ ബോർഡ് സെലക്ട് ചെയ്യുന്ന ഈ രണ്ട് വീലിൻ്റെ ആണോ? രണ്ട് വീലിൻ്റെ ആയിരിക്കില്ല, കുറച്ചുകൂടെ സേഫ്റ്റി ഈ ടൈപ്പ് എടുക്കണം. ആ 4 wheels വരുന്ന ബോർഡ് എടുക്കും. 4 wheels സ്കേറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഒത്തിരിയോടെ ഈ വേവ് ബോർഡ് എന്ന് പറയുന്ന സാധനം പ്രോപ്പർ സ്കേറ്റ് ബോർഡ് എന്ന് പറയും. അല്ല അല്ല, അതെന്താ അതെന്നെ പർപ്പസ്? അത് ആക്ച്വലി നമ്മൾ ഇങ്ങനെ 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 ചോദിക്കുന്നു. വേവ് ബോർഡ്, ഓ അതാണ് വേവ് എന്ന് പറയുന്നത്. രണ്ട് വീലല്ലോ നമ്മൾ കറക്റ്റ് ആയിട്ട് ഓടിക്കുന്ന സാധനം. ഓക്കെ, ഇതാണ് സ്കേറ്റ് ബോർഡ്. സ്കേറ്റ് ബോർഡ് തന്നെയല്ലേ ഇത് പറയുന്നത്? ഇത് സ്കേറ്റ് ബോർഡ്. ഓക്കെ, നോർമൽ പ്ലൈവുഡിന്റെ സ്കേറ്റ് ബോർഡ്. ഒരു ഹാഫ് പ്ലൈവുഡ് മാക്സിമം വരും. ഒരു സൈഡിൽ പ്രിന്റിംഗ് കാണുമായിരിക്കും അല്ലേ? എല്ലാത്തിനും കാലിന്റെ പൊസിഷൻ ഉണ്ട്. ഒരു കാലിന്റെ പൊസിഷൻ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ വെക്കണം, തള്ളവരില് ഇവിടെ വരണം. ഇതിന് ഇവിടെയായിട്ടും വന്നാൽ നമ്മുടെ ഇതിന് പറയുമ്പോൾ കറക്റ്റ് ആണ്. നട്ടേ പറഞ്ഞു, നട്ടേ പറഞ്ഞു പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് സെൻറ്റർ ഈ ഒരു ഇവിടെയായിട്ട് തന്നെ വരണം. ഓക്കെ ഓക്കെ, ഈ സാധനം നിൽക്കുന്നത് ശരി. എൻ്റെ പ്രിൻറ്റിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ശരിക്കും ഇതിന് ഏജ് ഉണ്ടോ ഇത് യൂസ് ചെയ്യാനായിട്ട്? ഈ ഒരു ബോർഡിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഒരു ഘടകമാണ്. പക്ഷേ ഈ ബോർഡ്സ് എന്ന് പറഞ്ഞാൽ ഫോർ അഡൾട്ട്സ് ആണ്. ഒരു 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 15 years മുകളിലുള്ള പിള്ളേർക്ക് അല്ലെങ്കിൽ നമുക്ക് അഡൾട്ട്സിന് പറ്റിയ ബോർഡ്സ് ആണ് വരുന്നത്. പിള്ളേർക്ക് വരുമ്പോൾ, അതായത് അതിനും താഴെയുള്ള കുഞ്ഞു കുട്ടികൾക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള ബോർഡ് വരും. ഇത് അഡൾട്ട്സിന് വേണ്ടി മാത്രമുള്ള ബോർഡ്സ് ആണ്. ഡെക്കാത്തലോൺ നമുക്ക് റീസണബിൾ റേറ്റിൽ ഈ ടൈപ്പുള്ള ബോർഡ്സ് കിട്ടും, ആണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ നല്ല റോളർ സ്കേറ്റ്സ് ആണ് ബ്ലേഡ്. ഇതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ സേഫ് ആൻഡ് സെക്യൂരിറ്റി കിട്ടുന്നത് സ്കേറ്റ് ബോർഡിൽ തന്നെയാണ്. കാരണം ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ഒരു ഒരു റിസ്ക് ഇല്ല. നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് ചാടുക ഇറങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് പറ്റത്തില്ല. ഒരു റിസ്ക്കാണ്. ഇത് ശരിക്കും നല്ല സ്പീഡിൽ പോകുന്നതല്ലേ ഇത്? ഒരു ബൈക്ക് പോകുന്ന, ഇത് ആക്ച്വലി അത്ര സ്പീഡ് കയറില്ല. പക്ഷെ നമ്മുടെ ക്രൂയിസിംഗ് ബോർഡ് എന്ന് പറയുമ്പോൾ ഒരു അറൌണ്ട് 40-50 km/h ആണ് ഈസിലി പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പല ടൈപ്സ് ഓഫ് സ്കേറ്റ് ബോർഡിനെ ഒന്ന് പരിചയപ്പെടാം. ഇത് ആക്ച്വലി നമുക്ക് ഡെക്കാത്ലോണിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ബിഗ് യാമ്പ ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു സ്കേറ്റ് ബോർഡാണ്. ഇതിലാണ് ആക്ച്വലി നമ്മൾ ട്രെയിൻ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതെല്ലാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് സ്പെഷ്യലി മെയ്ഡ് ഫോർ റോഡ്സ് ആണ്, ക്രൂയിസിംഗ് പർപ്പസ് ആണ്. സോ നമുക്ക് ഏത് ടെറൈനിലും ഏത് റോഡിലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും ഓടിക്കാനും പറ്റുന്ന ഒരു ബോർഡാണ് ഈ ബിഗ് യാമ്പയുടെ ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ, അതായത് പരിചയപ്പെട്ട നോർമൽ സ്കേറ്റ് ബോർഡ്സ് ഉണ്ട്, പിന്നെ ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡ്സ് ഉണ്ട്. നോർമൽ സ്കേറ്റ് ബോർഡ് എന്ന് പറയുന്നത് എസ്പെഷ്യലി ഇപ്പോൾ ഫോർ സ്കേറ്റ് പാർക്സ് ആണ്, അല്ലെങ്കിൽ നല്ല ടെറൈൻ, അതായത് ഒരു ഫ്ലാറ്റ് സർഫസിനൊക്കെ ഉള്ളതാണ് നോർമൽ സ്കേറ്റ് ബോർഡ്സ്. സ്റ്റൺസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്. നമുക്ക് ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക്, അതേപോലെ തന്നെ സ്റ്റുഡൻസിന് കോളേജിലേക്ക് പോകാൻ, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും ഒക്കെ പോകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രീറ്റ്, അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അതിലൊരു ടൂറർ, ഒരു ഒരു ട്രാവലിംഗ് പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ബോർഡാണ് ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ സബ് കാറ്റഗറി ആയിട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിരുന്നത് പെന്നി ബോർഡ്. ഇതിനെ കുറച്ചുകൂടെ ലൈറ്റ് ആൻഡ് കോമ്പാക്ട് വേർഷൻ. പിന്നെയുള്ളത് ലോങ് ബോർഡ്. അതായത് നമ്മൾ റീസെൻ്റ്ലി നമ്മളെ ഒരു സ്കേറ്റ് ബോർഡിംഗ് ആക്സിഡൻറ്റ്, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളൊരു സുഹൃത്ത് സ്കേറ്റ് ബോർഡിംഗ് ആക്സിഡൻറ്റ് മരണപ്പെട്ടിരുന്നു, അദ്ദേഹമൊക്കെ യൂസ് ചെയ്യുന്ന ലോങ് ബോർഡാണ്. നിങ്ങൾക്ക് പരിചിതമായിരിക്കും ലോങ് ബോർഡ്. അപ്പോൾ അങ്ങനെ പല ടൈപ്സ് ഓഫ് കാറ്റഗറി ഉണ്ട്. നമ്മൾ പേഴ്സണലി ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും ഈ ഒരു ക്രൂയിസിംഗ് ബോർഡാണ്, യാമ്പ ബിഗ് യാമ്പ ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡാണ്. സോ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയലിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ ഓക്കെ, ഇപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ബോർഡിൽ ആക്ച്വലി നിങ്ങൾക്ക് ഫ്യൂ നട്ട്സ് കാണാൻ പറ്റും. നമ്മുടെ ഈ ബിഗ് യാമ്പ ക്രൂയിസിംഗ് സ്കേറ്റ് ബോർഡിൻ്റെ ബേസാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിൽ ആക്ച്വലി നിങ്ങൾക്ക് പല ടൈപ്പ് ഓഫ് നട്ട്, അതായത് ഫ്രണ്ട് ആൻഡ് ബാക്കിലായിട്ട് ഒരു 4 nuts കാണാൻ പറ്റും, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് പ്ലേസ്മെൻ്റ് ആണ് ഫസ്റ്റ് ആൻഡ് മേജർ ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത്. കറക്റ്റ് ആയിട്ട് നമ്മുടെ രണ്ട് കാലം ബോർഡിൽ പ്ലേസ് ചെയ്യുക. എല്ലാവർക്കും ഏറ്റവും ടഫായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ ബോർഡിൽ കയറി നിൽക്കാനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം തോന്നില്ല, അതൊരു പ്രശ്നമാണ്. പക്ഷേ ധൈര്യം കാണിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ട് ഞാൻ പറയുന്ന മെത്തേഡ് ഫോളോ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ വീടില്ല, ഒരു വട്ടം പോലും നിലത്ത് വീടില്ല. അതിനുശേഷം വീഴാം, പക്ഷേ പഠിക്കുന്ന ടൈമിൽ നിങ്ങൾ 100% വീടില്ല ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ഫുഡ് പ്ലേസ്മെൻറ്റിനെ പറ്റി പറയാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സെക്കൻഡ് കാണുന്ന നട്ടിലും ആൻഡ് ഓൾസോ ഈ ഒരു ഇവിടെയായിട്ട് ഈ കാണുന്ന, അതായത് ഏറ്റവും ബാക്കിലെ നട്ടില്ല, അതായത് ഫ്രണ്ടിൽ നിന്ന് വരുമ്പം ഈ സെക്കൻഡ് നട്ടിലും ബാക്കിൽ നിന്ന് വരുമ്പോൾ അകത്തുള്ള ഈ ഫസ്റ്റ് നട്ടിലും നമ്മുടെ കാലുകൾ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ്. നമ്മുടെ ഫുഡ് പ്ലേസ്മെൻറ്റ് അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, നിങ്ങളൊരു റൈറ്റ് ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് ലെഗ് മാക്സിമം
ബോഡിയിൽ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബ്രെയിൻ അനുസരിച്ച് നമുക്ക് അത് കറക്റ്റ് ആയിട്ടൊരു പൊസിഷനും അല്ലെങ്കിൽ ബാലൻസും കിട്ടും. ഒരിക്കലും നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആണെങ്കിൽ ഗൂഫി പൊസിഷൻ, അതായത് നമ്മൾ റൈറ്റ് ഹാൻഡഡ് ആണെങ്കിൽ നമ്മൾ റൈറ്റ് ലെഗ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് മാക്സിമം ബെറ്റർ. കാരണം നമുക്ക് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ ഇടത്തോട് കാണാൻ നമുക്ക് ഫങ്ഷൻ ചെയ്യുന്നു. സോ ഒബിയസ്ലി നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആണെങ്കിൽ റൈറ്റ് ലെഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ടഫായിരിക്കും. സോ നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആണെങ്കിൽ എപ്പോഴും ലെഫ്റ്റ് ലെഗ് ബോഡിയിൽ പ്ലേസ് ചെയ്യാൻ, അതായത് ഫ്രണ്ട് ഫുട്ട് ഫസ്റ്റ് ഫുട്ട് ലെഫ്റ്റ് ഫുട്ട് പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സോ നമ്മൾ ചെയ്യേണ്ട കാര്യം, അതായത് നമ്മുടെ ബോഡിയിൽ ഈ കാണുന്ന ഫസ്റ്റ് നട്ടിൻ്റെ ബാക്കിലുള്ള നട്ടിൽ നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് പ്ലേസ് ചെയ്യുക. അതായത് ഒരു ഫ്രണ്ടിലെ ആ നട്ട് കാണുന്ന രീതിയിൽ, ഏകദേശം കാണുന്ന രീതിയിൽ ഒരുപാട് ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് പോകും. ഇതിനൊരു സെൻറ്റർ ഓഫ് വെയിറ്റ് ഉണ്ട്. സോ ഓബിയസ്ലി നമ്മൾ ഈ സെക്കൻഡ് നട്ടിൽ ഏകദേശം ഫസ്റ്റ് നട്ട് കാണുന്ന രീതിയിൽ നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് പ്ലേസ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ബാക്കിലെ ഫുട്ട് എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഏകദേശം ബോഡിൻ്റെ സെൻറ്ററിലായിട്ടാണ് എൻ്റെ രണ്ടാമത്തിലേക്ക് അത് റൈറ്റ് ഫുട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ റൈറ്റ് ഫുട്ട് എടുത്ത് അല്ലെങ്കിൽ നമ്മൾ മറ്റേ നിലത്ത് വെച്ചിരിക്കുന്ന കാലെടുത്ത് ബോഡിൻ്റെ ബാക്കിലേക്ക് ക്രോസ് വെക്കുക. അത് വെക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ നേരെ വെക്കരുത്, ക്രോസ് വെക്കണം. അതായത് നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് സ്ട്രെയിറ്റും ആൻഡ് ബാക്കിലെ റൈറ്റ് ഫുട്ട് എടുത്ത് ക്രോസുമാണ് വെക്കണം. പക്ഷെ അത് വെക്കുമ്പം ടെയിലിൽ വെക്കാതിരുത്, അതായത് ടെയിലിൽ വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ടെയിലിൽ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പൊങ്ങും, അങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ മോസ്റ്റ്ലി നിങ്ങൾ നിലത്ത് വീഴും. നിങ്ങൾ പ്രാക്ടീസ്ഡ് അല്ല, ട്രെയിൻഡ് അല്ല എന്നുണ്ടെങ്കിൽ നിലത്ത് വീഴും. അതേപോലെ ഒരുപാട് ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ചാലും ഇവിടേക്ക് വെച്ചാലും ബാലൻസ് ബോർഡ് നിങ്ങൾ നിലത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആദ്യം ബോർഡ് നേരെ വെക്കുക, നിങ്ങളുടെ ലെഫ്റ്റ് ഫുട്ട് എടുത്ത് ബോർഡിൽ ഈ സെക്കൻഡ് നട്ടിൽ വെക്കുക, നീ ഒന്ന് ബെൻഡ് ചെയ്യുക. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്, ആദ്യം നിങ്ങൾ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ പഠിക്കുന്ന പാഷനേറ്റായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ ഫസ്റ്റ് ഫുട്ട് എടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ നീ ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ഒരു അല്പം ബോഡി വെയിറ്റ് കൊടുത്ത് കുനിയും നിൽക്കുക. ഇതെന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ ബാക്കിലേക്ക് വീഴാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ തല പോയി പുറകിൽ ഇടിച്ചിട്ട് ആക്സിഡൻറ്റ്സ് ഉണ്ടാകാം, ഒരു പല ഇഞ്ചുറീസും തലയ്ക്ക് ഉണ്ടാകാൻ പറ്റും. സോ ഓബിയസ്ലി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, 100% നിങ്ങൾ പ്രൊട്ടക്ഷൻ ഗിയേഴ്സ് യൂസ് ചെയ്യുക, ഹെൽമെറ്റ് നീ പാഡ് എൽബോ പാഡ് യൂസ് ചെയ്യുക, അതിനുശേഷം പഠിക്കുക. ആൻഡ് നിങ്ങളുടെ ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആകുക. ഫോർ യുവർ ഓൺ സേഫ്റ്റി, ഫുഡ് പ്ലേസ്മെൻറ്റ് ആദ്യം നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് എടുത്ത് വെച്ചതിന് ശേഷം നീ ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഒന്ന് ഫോർവേഡ് ആയിട്ടൊന്ന് ഒരു മൊമെൻറ്റം കൊടുത്ത് കുനിഞ്ഞു നിന്നതിന് ശേഷം മാത്രം സെക്കൻഡ് ഫുട്ട് എടുത്ത് ബോർഡിലേക്ക് വെക്കുക. അത് വലിയ വെയിറ്റ് ഒന്നും കൊടുക്കണ്ട, കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക, ലെഫ്റ്റ് ഫുട്ട് വെക്കുക, നീ ബെൻഡ് ചെയ്യുക, സെക്കൻഡ് ഫുട്ട് എടുത്ത് ബോർഡിലേക്ക് ആ ബാക്കിലെ നട്ടിൽ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു പൊസിഷൻ പോസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, യു ക്യാൻ സീ ദിസ്. ഇങ്ങനെയാണ് നമ്മൾ നിൽക്കേണ്ടത്, നമ്മൾ ബോർഡിൽ നിൽക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ട്രെയിനിങ് സെഷനിലേക്ക് ഇറങ്ങാം. അപ്പോൾ അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നെ കൊണ്ട് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ ഇതുവരെ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല, എങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നൊന്നും എനിക്കറിയത്തില്ല. ഈസി ആയിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ഞാൻ. പക്ഷേ ഇതിൻ്റെ പ്രിക്കോഷൻ ആയിട്ട് ഒരു സാധനം ഹെൽമെറ്റില്ല, കയ്യിൽ വെക്കുന്ന സാധനമില്ല, ഷൂ ഇല്ല, ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഫസ്റ്റ് ട്രെയിനിങ് ആയിട്ട് ഒരു സാധാരണ ഒരു രീതിയിൽ നമുക്ക് കാണിച്ചതാണ്. നമ്മുടെ വീഡിയോ റെക്കോർഡിങ്ങിൽ ചെറിയ ഫോൾട്ടുകളൊക്കെ ഉണ്ട്, കാരണം ഗിംബൽ വെച്ച് ഇത് റെക്കോർഡാവുന്നുണ്ടോ സ്റ്റോറേജ് ഫുള്ളാവുന്നുണ്ടോ എന്നൊന്നും ആരും നോക്കാനില്ല, അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ ഇതിൽ കയറുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ലെഗ് ബോർഡിൽ വെക്കുക, അത് സ്ട്രെയിറ്റ് വെക്കുക, സെക്കൻഡ് നട്ടിൽ വെക്കുക. ആൻഡ് നിങ്ങളുടെ നീ ബെൻഡ് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് കുറച്ച് കുനിഞ്ഞ് നിന്നതിന് ശേഷം ബാക്കിലെ ലെഗ് എടുത്ത് ബോർഡിൽ ആ സെക്കൻഡ് നട്ടിൽ ക്രോസ് ആയിട്ട് പ്ലേസ് ചെയ്യുക. ഇങ്ങനെ വേണം നിൽക്കാൻ. ലെഫ്റ്റ് ലെഗ് വെക്കുക, നീ ബെൻഡ് ചെയ്യുക, കാലെടുത്ത് ബാക്കിൽ ക്രോസ് വെക്കുക. ഫ്രണ്ട് പ്രഷർ കൊടുക്കണം അല്ലേ? അതെ അതെ, ഫ്രണ്ടിലേക്ക് ഒരു ഇച്ചിരി കുനിഞ്ഞ് നിന്നതിന് ശേഷം. ഇത് ഇപ്പോൾ സുധീഷ് ചെയ്തൊരു കറക്റ്റ് ഒരു എക്സാക്ട് മെത്തേഡാണ്. നമ്മളെപ്പോഴും നീ ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഒരു ഇച്ചിരി കുനിഞ്ഞ് നിന്നതിന് ശേഷം ബാക്കിലെ കാലെടുത്ത് വെക്കുക. സുധീഷ് ഒന്ന് റിപ്പീറ്റ് ചെയ്തേ. അപ്പോൾ നമ്മളിങ്ങനെ നീ ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ആഞ്ഞു നിന്ന് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫോർ ഓൺ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഇൻ കേസ് ഫ്രണ്ടിലേക്ക് വീഴുകയാണെങ്കിൽ കൈ കുത്താൻ പറ്റും, ബട്ട് ബാക്കിലേക്ക് വീഴുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിടിച്ച് വീഴുന്നതായിരിക്കും. സോ ഫോർ അവർ ഓൺ സേഫ്റ്റി നിങ്ങൾ പ്രോപ്പർ റൈഡിങ് കിറ്റ് ഹെൽമെറ്റ് കിറ്റ് യൂസ് ചെയ്ത് ചെയ്യുക. ഇൻ കേസ് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നീ ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് നിൽക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഒരു ബാലൻസ് കിട്ടും. ആൻഡ് ഓൾസോ വീണാൽ കൈ കുത്തി നിൽക്കുക, നിങ്ങൾക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ബാക്കിലേക്കാണെങ്കിൽ റിസ്ക് ആണ്. സോ ഒരിക്കലും നിവർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ കയറുകയോ ഇറങ്ങുകയോ അല്ലെങ്കിൽ സ്കേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കാൻ ആദ്യം ഫസ്റ്റ് സ്റ്റേജ് ചെയ്യാതിരിക്കുക. നീ ബെൻഡ് ചെയ്യുക, ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് നിൽക്കുക, അതിനുശേഷം ബാക്കിലേക്ക് കാലെടുത്ത് നോക്കുക. ഇതാണ് സ്റ്റാൻഡിങ് പൊസിഷൻ. വൺ മോർ ടൈം. സോ അസ് യു ക്യാൻ സീ, ഇതാണ് നമ്മളെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. സുഷി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യുന്നുണ്ട്, ആരെ കൊണ്ട് പറ്റും. ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ടും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇതാണ് സ്റ്റാൻഡിങ് പൊസിഷൻ. ഇനി നമുക്ക് അടുത്തത് മൂവ് ചെയ്യുന്നത്, എങ്ങനെ ബോർഡ് സ്കേറ്റ് ബോർഡ് മൂവ് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് പുഷ് ചെയ്തിട്ട് എങ്ങനെ ഫ്രണ്ടിലേക്ക് കൊണ്ടു എങ്ങനെ സ്കേറ്റ് ചെയ്യാം എന്നുള്ള സ്റ്റെപ്പിലേക്ക് കിടക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കുകയാണ്. എങ്ങനെ സ്കേറ്റ് ബോർഡ് നിങ്ങൾക്ക് പുഷ് ചെയ്ത് മൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിങ് പൊസിഷൻ പഠിച്ചു, എങ്ങനെ കയറി നിൽക്കാമെന്ന് പഠിച്ചു. ഇനി നമ്മൾ എങ്ങനെ ഇത് പുഷ് ചെയ്ത് മൂവ് ചെയ്ത് നിങ്ങൾക്ക് സ്കേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. സോ ഇപ്പം സുവിശേഷം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ചെയ്ത സെയിം സ്റ്റെപ്പ് തന്നെയാണ്. ഫ്രണ്ടിലേക്ക് നീ ബെൻഡ് ചെയ്ത് കാല് വെച്ചതിന് ശേഷം ഫ്രണ്ടിലേക്ക് നീ ബെൻഡ് ചെയ്ത് നിൽക്കുക, നമ്മുടെ ബാക്കിലെ ഫുട്ട് എടുത്ത് ബോർഡിലേക്ക് വെക്കുക. അതാണ് സ്റ്റെപ്പ്. പക്ഷേ അതിന് സ്ലൈറ്റ് ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഏകദേശം നമ്മുടെ രണ്ട് കാലും ബോർഡിന് ഈക്വലായിട്ട്, അതായത് നമ്മൾ വെക്കുന്ന ലെഫ്റ്റ് ഫുട്ടിന് ഈക്വലായിട്ട് തന്നെ നമ്മുടെ റൈറ്റ് ലെഗ് വെക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് കാലും ഏകദേശം ഒരേപോലെ വെക്കുക.
ബോർഡിലൊരു കാലുണ്ട് ആൻഡ് മറ്റേ കാല് ഈക്വലായിട്ട് തന്നെ ഒരു സെയിം പ്രൊഫഷണലായിട്ട് ആയിട്ട് തന്നെ ലെവലിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്, അതായത് ബോർഡ് ഇരിക്കുന്ന കാല്, അതായത് നമ്മൾ കാല് വെച്ചിരിക്കുന്ന, അതായത് ബോർഡിൽ വെച്ചിരിക്കുന്ന കാലുള്ള ആ ഫുട്ട്, ബോർഡ് ആ കാല് കൊണ്ട് ബോർഡ് സ്ലൈറ്റ് ആയിട്ട് ശകലം ഫ്രണ്ടിലേക്ക് നീക്കുക. നീ ബെൻഡിൽ നിന്നതിന് ശേഷം ബോർഡ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് നീക്കിയിട്ട്, അല്പം നീക്കുക, ഒരുപാട് നീക്കരുത്, നിങ്ങളുടെ കാല് നിങ്ങൾ ബാക്കിലായിട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ ബോർഡിൽ വെച്ചിരിക്കുന്ന കാല് കൊണ്ട് ബോർഡ് ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് നീക്കുക. അങ്ങനെ നീക്കുന്ന കൂടെ തന്നെ നമ്മുടെ ബാക്കിലെ ഫുട്ട് എടുത്ത് ബോർഡിൽ ക്രോസ് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത സെയിം സ്റ്റെപ്പ് തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതിലുള്ള സ്ലൈറ്റ് ഡിഫറൻസ് എന്ന് പറയുന്നത്, നമ്മൾ ആ ചെയ്യുന്ന കൂടെ നമ്മുടെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ബോർഡ് സ്ലൈറ്റായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് നീക്കുന്നുണ്ട്. അതായത് ലെഫ്റ്റ് ഫുട്ട് ആദ്യം വെക്കുക, നീ ബെൻഡ് ചെയ്യുക, ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്ത് നീക്കുക. ആൻഡ് സ്ലൈറ്റായിട്ട് ബോർഡ് ഫ്രണ്ടിലേക്ക് നീക്കിയതിന് ശേഷം മാത്രം നമ്മൾ ആ കാലെടുത്ത് ബാക്കിലേക്ക് പ്ലേസ് ചെയ്യും. ഓക്കെ, നമുക്കൊന്ന് കണ്ടു നോക്കാം. കുനിഞ്ഞ് നിൽക്കുക, നീ ബെൻഡ് ചെയ്യുക, കുനിഞ്ഞ് നിൽക്കുക, ശകലം നീക്കിയിട്ട് കാലെടുത്ത് മേളിലേക്ക്. യെസ്, എക്സാക്ട്ലി. ഇപ്പോൾ സുധീഷ് ചെയ്ത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ അത് കുറേ കാലം പുള്ളി ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പുള്ളിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ഒരു വിഷയമാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ ആരെക്കൊണ്ടും പറ്റും. കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. നീ ബെൻഡ് ചെയ്യുക, ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് നിൽക്കുക, സ്ലൈറ്റായിട്ട് ബോർഡ് നീക്കുക, കാലെടുത്ത് ബാക്കിൽ വെക്കുക. കുറച്ചൊന്ന് മൂവ് ചെയ്തിട്ട് കയറി കഴിഞ്ഞാൽ ഫ്ലോ ആവും. ഇത് ആക്ച്വലി നമ്മൾ പോർച്ചുഗലിൽ ചെയ്യുന്നൊരു ഗ്രിപ്പുണ്ട്, അതുകൊണ്ടാണ് ഇത്ര സ്മൂത്തായിട്ട് പറ്റുക. പക്ഷേ റോഡിലാണെങ്കിൽ ഭയങ്കര സ്മൂത്താണ്, ഈസിലി ചെയ്യാൻ പറ്റും, പക്ഷേ റിസ്ക്കും കൂടുതലാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ പോർച്ചുഗലിൽ സെലക്ട് ചെയ്തത്. സി, വളരെ സ്മൂത്തായിട്ട് ആൻഡ് ഈസി ആയിട്ട് സുധീഷിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ സ്റ്റെപ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സ്റ്റെപ്സ് ഫോളോ ചെയ്യുക, ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആക്കുക, നിങ്ങൾ നിൽക്കുന്ന സ്റ്റാൻഡിങ് പോസ്റ്റർ കറക്റ്റ് ആണ്, നീ ബെൻഡ് ചെയ്യണം, ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് നിൽക്കണം, ബാക്കിലെ ലെഗ് എടുത്ത് വെക്കണം. ആൻഡ് ചെയ്യുമ്പം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് സ്ലൈറ്റായിട്ട് ബോർഡ് നീക്കിയതിന് ശേഷം ബാക്കിലെ കാലെടുത്ത് ബോർഡിലേക്ക് വെക്കുക. ഇതാണ് ചെയ്യേണ്ടത്. നമുക്കൊന്നുകൂടെ നോക്കാം. സുധീഷ്, കമോൺ. പറ്റുന്നില്ല, പക്ഷേ പോസ്റ്റർ കറക്റ്റ് ആകത്തിൻ്റെയും ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആകത്തിൻ്റെയാണ്. ഒരു രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. നിങ്ങൾ വിചാരിക്കുന്നത് വളരെ എളുപ്പം ആരെക്കൊണ്ട് നേരെ ഓടിക്കരുമെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല സ്കേറ്റ് ബോർഡ്. പ്രാക്ടീസ് വേണം. നമ്മൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ ഇത് മാസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഒന്നുകൂടെ നമുക്ക് നോക്കാം. കമോൺ, നീ ബെൻഡ് ചെയ്യുക, ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആണ്. സുധീഷ്, കാല് ഫ്രണ്ടിലേക്ക് കാല് വെക്കുക, നീ ബെൻഡ് ചെയ്യുക, ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് നിൽക്കുക, ബോർഡ് നീക്കിയതിന് ശേഷം ബാക്കിലെ കാലെടുത്ത് വെക്കുക. വൺ മോർ ടൈം. എക്സാക്ട്ലി, യെസ്. ഒന്നുകൂടെ ചെയ്യുക. ഇതാണ് സംഭവം. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ഒരു മെത്തേഡ്. നമുക്കതൊന്നുകൂടെ കാണാം. പ്രാക്ടീസ് ചെയ്യും തോറും ഇത് പക്കായി വരും, നിങ്ങൾക്ക് മനസ്സിലാവും. പുഷ് ചെയ്യുക, കയറുക. എക്സാക്ട്ലി, യെസ്. ഓക്കെ, ഒന്നുകൂടെ ബാക്കിലേക്ക് പോയിട്ട് പുഷ് ചെയ്യുക, കയറുക. നമുക്കൊന്നുകൂടെ നോക്കാം. ഇപ്പോൾ സുധീഷ് ചെയ്ത് കറക്റ്റാണ്. സോ വൺ മോർ ടൈം നമുക്ക് നോക്കാം. പ്രാക്ടീസ് ചെയ്യും തോറും ഇത് പെർഫെക്റ്റ് ആയി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, കമോൺ. എക്സാക്ട്ലി. സി, ഇപ്പോൾ സുധീഷ് ചെയ്യുന്നത് പക്കയാണ്. ഇപ്പോൾ സുധീഷിന് അത് ഒരു ഒരു നാക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ, എനിക്ക് ഡിഫറൻസ് തോന്നിയത് റോഡുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ ഒരു ടെറൈനിൽ ചെയ്യുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട്. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് കൊടുത്താൽ റോഡിലും മറ്റേ ഈ കോൺക്രീറ്റിൻ്റെ ഇതിലൊക്കെ നമുക്ക് നല്ല സ്പീഡിൽ പോകും. പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല. ഇല്ല, ഇൻ്റർവ്യൂ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അത് നമ്മുടെ ഒരു സേഫ്റ്റി ഫീച്ചർ കൂടാണ്. നമ്മൾ റോഡിൽ ചെയ്യുമ്പോഴത്തേക്കും അറിയാത്തൊരു പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങി ചെയ്യുമ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ പഠിക്കുമ്പോൾ ഇൻ്റർലോക്കിലൊക്കെ പഠിക്കണേ കുറച്ചുകൂടെ സേഫാണ്. പക്ഷേ ബോർഡ് മൂവ് ചെയ്തതിന് ശേഷം കയറാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞ ആ ഫസ്റ്റ് മൂവ്മെൻറ്റ് സോണി തന്നെ വെച്ച് കാണിച്ചാൽ ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്ത് കണ്ടുകാണായിരിക്കുമല്ലോ അല്ലേ. സംഭവം ഇച്ചിരി റിസ്ക്കിയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഇപ്പം എന്നെ പഠിപ്പിക്കുമ്പം നമ്മൾ ഗ്രാസ്പ് ചെയ്യുന്ന ഇച്ചിരി അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം പുള്ളി തന്നെ ഒന്ന് കാണിച്ചു തരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ചുകൂടെ കാണുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ കണ്ടു തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാമെന്നാണ്. പക്ഷേ ഈ സാധനം നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഈ സാധനം ഉള്ളത് കൊണ്ട് നമുക്ക് ഒന്നും നോക്കാണ്ട് നേരെ കയറി കാല് വെച്ച് സ്പീഡിൽ പോകാനായിട്ട് ഒരിക്കലും ട്രൈ ചെയ്യരുത്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ സ്പീഡിൽ പെട്ടെന്ന് താഴെ വീഴും. ഞാൻ ഇനി മുമ്പ് ട്രൈ ചെയ്തപ്പോഴത്തേനും ഒന്ന് വീണതാണ്. അന്ന് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്കൊരു കുഴപ്പം പറ്റിയില്ല. ചെറുതായിട്ട് അവിടെ ഇവിടെ തൊലി പോയെന്നല്ലാണ്ട് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം തന്നെ ഇത് മേടിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുമായിട്ട് സംസാരിച്ച് ഇഷ്ടമുണ്ടെങ്കിൽ സംസാരിച്ച് നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ തന്നെ ചെയ്ത് നോക്കാവുള്ളൂ. അപ്പം പ്രൊഫഷണലായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ വൃത്തിയായിട്ട് ഇപ്പോൾ കാണിച്ചുതരാം. നമ്മൾ ലെഫ്റ്റ് ഫുട്ട് എടുത്ത് ബോർഡിലേക്ക് വെക്കുന്നു, അതിനുശേഷം നീ ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ആഞ്ഞിരിക്കുന്നു ആൻഡ് ബാക്കിലെ കാലെടുത്ത് വെക്കുന്നു. ഇതാണ് ഈ ക്രോസ് വെക്കുന്നത്, ഇതാണ് നമ്മുടെ സ്റ്റാൻഡിങ് പൊസിഷൻ. പക്ഷേ ഇനി എങ്ങനെ സ്കേറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് കാലും ഏകദേശം സെയിം വെച്ചതിന് ശേഷം ലെഫ്റ്റ് ഫുട്ട് വെക്കുന്നു, നീ ബെൻഡ് ചെയ്യുന്നു, കാല് രണ്ടും സെയിം വെക്കുക, ഒരു ഈക്വൽ ആയിട്ട് വെക്കുന്നു ആൻഡ് സ്ലൈറ്റ് ആയിട്ട് ഫ്രണ്ടിലേക്ക് നീക്കിയതിന് ശേഷം ബാക്കിലെ കാലെടുത്ത് വെക്കുന്നു. ഇത് ഒരു എന്താ പറയുക, കുറച്ച് പതുക്കെ നിങ്ങൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടി സോ ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ സ്ലൈറ്റ് ആയിട്ട് നീക്കുന്നു, കാലെടുത്ത് വെക്കുന്നു. ഇങ്ങനെയാണ് ഇത് പോകുന്നത്, ഈസി ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് റിപ്പീറ്റ് എത്ര വട്ടം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് അത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ കാല് ഇതുപോലെ വെക്കുന്നു, പുഷ് ചെയ്യുന്നു, സി പുഷ് ചെയ്യുക, കാലെടുത്ത് വെക്കുക, ക്രോസ് വെക്കുക. ഓക്കെ, പുഷ് ചെയ്യുക, കാലെടുത്ത് വെക്കുക. ആ കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആണോ? ഫ്രണ്ടിലെ കാല് എപ്പോഴും ഫിക്സഡ് ആണ്, നേരെയാണ്. ഞാൻ ബാക്കിലെ കാല് വെക്കുന്നത് എക്സാക്ട് നട്ടിലായിരിക്കണം, ഏകദേശം പ്രൊപ്പോർഷനിലായിരിക്കണം, ശ്രദ്ധിക്കുക. ഫുഡ് പ്ലേസ്മെൻറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫുഡ് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നല്ല ബാലൻസ് ആൻഡ് സ്റ്റെബിലിറ്റി കിട്ടും, നിങ്ങൾ താഴെ വീഴില്ല. ഓക്കെ, സോ ഇനി നമുക്കിതൊന്ന് കുറച്ച് സ്പീഡിൽ എങ്ങനെ ഒരു പ്രോബ്ലം ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
പുഷ് ചെയ്യുന്നു. ഓക്കെ, ഈ പുഷ് ചെയ്യുന്ന രീതി ഇപ്പൊ ഞാൻ കാണിച്ചിരുന്ന സെയിം മെത്തേഡ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്കേറ്റിംഗ്. അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പക്ഷെ നമ്മൾ സ്പീഡിൽ ചെയ്യും. ഇപ്പൊ ഞാൻ കാണിച്ച ബേസ് തന്നെ ഇതിൽ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ സ്പീഡിൽ പുഷ് ചെയ്യുമ്പോൾ ഫ്രണ്ട് കാല് ചെറുതായിട്ട് ഒന്ന് ചെരുക്കുകയാണെങ്കിൽ നമുക്ക് ഇടത്തേക്കും വലത്തേക്കും ബോഡി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇത് ഫിറ്റ്ലൻസ് ചെയ്യാൻ ഇടത്തേക്കും വലത്തേക്കും വളയ്ക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് കാല് നേരെ വെച്ച് പുഷ് ചെയ്ത് കയറി നിന്നതിന് ശേഷം ഫ്രണ്ട് ഫുട്ട് ശകലം ഒന്ന് ചെരിച്ചിട്ട് നമുക്ക് ഇടത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ ബാക്കിലേക്കും വലത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ ഫ്രണ്ടിലേക്കും നമ്മൾ പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ബോഡി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വളയും. ആ വീൽസ് എന്ന് പറയുന്നത് ഓക്കെ, നമ്മളൊന്ന് കാല് വെച്ച് നമ്മൾ കയറിയതിന് ശേഷം റണ്ണിങ്ങിൽ, അതായത് നമ്മൾ പുഷ് ചെയ്യുമ്പോൾ എപ്പോഴും കാല് നേരെ വെച്ച് പുഷ് ചെയ്യുക. പുഷ് ചെയ്ത് കയറിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലേക്ക് ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് ബാക്കിലേക്ക് പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ബോർഡ് ഇടത്തേക്കും, ഫ്രണ്ടിലേക്ക് പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ബോർഡ് വലത്തേക്കും പോകും. അതായത് ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം റണ്ണിങ്ങിൽ നമ്മൾ എപ്പോഴും കാല് നേരെ വെക്കുക, പുഷ് ചെയ്യുമ്പോൾ കാല് നേരെ വെക്കുക, നേരെ വെച്ച് പുഷ് ചെയ്തതിന് ശേഷം റണ്ണിങ്ങിൽ കാല് ചിരിക്കുക, ബാക്കിലേക്ക് പ്രഷർ കൊടുത്താൽ ഇടത്തേക്കും, ഫ്രണ്ടിലേക്ക് പ്രഷർ കൊടുത്താൽ റൈറ്റിലേക്കും ബോർഡ് തിരിയും. അതായത് ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ബാക്ക് ആൻഡ് ഫോർത്ത് പ്രഷർ കൊടുക്കുക. അങ്ങനെയാണ് ഇടത്തേക്കും വലത്തേക്കും വളയ്ക്കുന്നത്. കാണുമ്പോൾ വീഡ് ആൻഡ് ഫണ്ണി ആയിട്ട് തോന്നും, പക്ഷെ ഇങ്ങനെ ചെയ്താണ് നമ്മൾ ഇടത്തേക്കും വലത്തേക്കും ബോർഡ് വളയ്ക്കുന്നത്. ഓക്കെ, സോ ഇതൊരു സ്പീഡിൽ ഇതെങ്ങനെയാണ് ആക്ച്വലി ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, വെയ്റ്റ്. ബോർഡ് നിർത്തുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെപ്പോഴും ഫ്രണ്ട് ഫുട്ട് ഫിക്സ്ഡ് ആണ്, പെർമനൻ്റ് ആണ്, ആ കാല് ഒരിക്കലും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇൻ കേസ് ബോർഡ് നിങ്ങൾക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ, ഇൻ കേസ് എല്ലാം നിർത്തേണ്ടി വരും, നിർത്തേണ്ടപ്പോൾ നമ്മൾ ബാക്കിലെ കാലെടുത്ത് ഫ്രണ്ടിലേക്ക് ആഞ്ഞ് ചവിട്ടി വേണം ബോർഡ് നിർത്താൻ. ടെയിൽ ഉരച്ച് വേണമെങ്കിൽ നമുക്ക് നിർത്താൻ പറ്റും, അതായത് ഇങ്ങനെ ടെയിൽ ഉരച്ച് നിർത്താൻ പറ്റും, പക്ഷേ റിസ്ക്കിയാണ്. 99% സമയത്തും നിങ്ങൾ താഴെ വീഴും. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാനത് റണ്ണിങ്ങിൽ തന്നെ കാണിച്ചു തരാം, പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാം. നമ്മൾ റണ്ണ് ചെയ്തുകൊണ്ടിരിക്കുക, സ്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലെ കാലെടുത്ത് ഫ്രണ്ടിലേക്ക് അമർത്തി ചവിട്ടി വേണം ബോർഡ് നിർത്താൻ. നല്ല ഗ്രിപ്പിയായിട്ട് ഫേം ആയിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ബോർഡ് അവിടെ നിൽക്കും. ഓക്കെ, അങ്ങനെ വേണം ബോർഡ് സ്റ്റോപ്പ് ചെയ്യാൻ. ഇതാണ് ബേസിക്സ് ട്യൂട്ടോറിയൽ എന്ന് പറയുന്ന ഒരു ബേസിക് സ്റ്റെപ്സ് എന്ന് പറയുന്നത്. സോ ഈ സുധീഷ് നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്ത് കാണിക്കും, നമുക്ക് പ്രാക്ടിക്കലായിട്ട് കണ്ടു നോക്കാം. ആ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നമുക്ക് പറ്റും എന്നൊരു വിശ്വാസം വരുന്നുണ്ട്. ഇനി എങ്ങനെ ഉണ്ടെന്ന് ആശാനോട് തന്നെ ചോദിക്കാം. ആശാൻ പറ. അപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ 1 അവർ എടുത്തിട്ടില്ല, അതിൽ ഒരു അരമണിക്കൂറിനടുത്തേ ഉള്ളൂ ഞാൻ ട്രെയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം മതി മാക്സിമം, നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാം. പിന്നെ ഉള്ള കേസ് എന്ന് പറയുന്നത് പ്രാക്ടീസാണ്. അത് ബോർഡ് എടുക്കുകയോ ഇതുപോലെ ട്രെയിനറുടെ അടുത്ത് പോയിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ പേടി മാറി ബോഡി ബാലൻസ് ചെയ്തിട്ട് പോയാൽ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളിപ്പം എനിക്കിപ്പോൾ ഇതൊരു ഈസി ആയിട്ട് സോണി ചെയ്ത പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ എത്ര നാൾ വേണ്ടി വരും? ഇത് ആക്ച്വലി ഒരു 2-3 ഡേയ്സ് പ്രാക്ടീസ് ചെയ്താൽ തന്നെ ആരെ കൊണ്ടും ഈസി ആയിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ പ്രോ ലെവലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ പ്രോ ലെവലിൽ നിന്നല്ല, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക, എത്രയും പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും ഇമ്പ്രൂവ് ആവും. വെയിറ്റ് ലിമിറ്റ്സ് ഒന്നുമില്ല. ഇതിൽ ആക്ച്വലി 95-98 കിലോ ആണ് അവർ പറയുന്നതെങ്കിൽ പോലും 105 കിലോ വരെ വെയിറ്റ് ഞാൻ പേഴ്സണലി കയറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ ഞാൻ ഇതിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു 90 പ്രായം വെയിറ്റ് ഇത് പ്രശ്നമല്ല, പ്രായം വെയിറ്റ് ഇതിൽ പ്രശ്നമില്ല. ആരെ കൊണ്ടും ചെയ്യാം, ഏത് പ്രായക്കാരെ കൊണ്ടും ചെയ്യാം, എത്ര വെയിറ്റ് ഉള്ളവരെ കൊണ്ടും ചെയ്യാം. ഡെഡിക്കേഷൻ വേണം, പാഷൻ വേണം, എഫേർട്ട് എടുക്കണം, പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ആണ് ഇമ്പോർട്ടൻറ്റ്. പറഞ്ഞ സ്റ്റെപ്സ് ഫോളോ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു ബോർഡ് നമ്മൾ ചൂസ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരോട് ഇതൊരു പാഷനായിട്ട് മാത്രം കണ്ടാൽ മതി, ഇപ്പം നമുക്ക് പറ്റാത്ത സംഭവങ്ങളാണല്ലോ എന്ന് ചിന്തിപ്പോൾ. ഞാനൊക്കെ ഈ ഡെക്കാത്തലോണ് ഇവിടെ വന്ന സമയത്ത് ഇത് കണ്ടപ്പം ആ ഏരിയയിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ നിൽക്കുന്നവർക്ക് പോലും അത് ചെയ്തു തരാൻ കാണിച്ചു തരാൻ അറിയില്ല. അപ്പം ഇപ്പം റോളർ സ്കേറ്റിംഗ് ഇപ്പോൾ പിള്ളേർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ആൾക്കാർ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് രാവിലെ ജോഗിങ്ങിനൊക്കെ പോകുമ്പോഴത്തേനും സ്കേറ്റിങ്ങുമായിട്ട് വരുന്ന പിള്ളേർ ഒക്കെ പലരും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ബോർഡ് സ്കേറ്റിംഗ് അങ്ങനെ ആരും ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ഇതുവരെ കാണാത്ത ഒരു സംഭവമാണ്, നമ്മുടെ നാടിന് ഇത് പറ്റത്തില്ലെങ്കിൽ പോലും ഇതങ്ങനെ ആൾക്കാർ ചെയ്തു വരുന്നതേ ഉള്ളൂ. അപ്പം ഒരു പാഷനാണ് ഇതെല്ലാം. നമുക്കിതൊരു ആഗ്രഹം കൊണ്ട് മാത്രം നമ്മളെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇതായിട്ട് ഞാൻ കരുതി നമ്മളത് ട്രെയിൻ ചെയ്ത് നമ്മളെക്കൊണ്ട് ഈസിയായിട്ട് ഇത് സാധിക്കും എന്ന് മനസ്സിലാക്കി തന്ന ഒരു വ്യക്തിയാണ് ഈ സോണി. അപ്പം നമ്മൾ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഓരോ ടെക്നിക്സും ഓരോ വീഡിയോസും നമ്മൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം നമ്മൾ നാളെ ഇനി നമുക്കിനി അടുത്ത ദിവസം രാവിലെ മോർണിംഗ് ഷിഫ്റ്റ് ചെയ്താൽ ഒരു മോർണിംഗ് വീഡിയോ നമുക്ക് ഒരു മോർണിംഗ് സെക്ഷൻ വീഡിയോ നമുക്ക് ചെയ്യാം, ജോഗിങ്ങും വിത്ത് സ്കേറ്റിങ്ങും. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങളിത് വെയിറ്റ് ചെയ്ത് കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോട്ടയം ഏരിയ ഉള്ള സ്റ്റുഡൻസ് അതായത് പിള്ളേർക്ക് അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, പിള്ളേർന്ന് മാത്രമല്ല ആർക്കും ഉള്ളത് ട്രൈ ചെയ്യാം, ആഗ്രഹം ഉണ്ടെങ്കിൽ ആർക്കും ഉള്ളത് ചെയ്യാമെന്നാണ്. ആദ്യം ഒന്നും ബോർഡ് മേടിക്കണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മളിത് ഒരു 15 ദിവസത്തേക്ക് നമ്മളിത് തരാം, ചെയ്ത് നോക്കാം. കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ.